ഹായ് ഫ്രണ്ട്സ്, ഇത് സോനാഗച്ചിയിലെ ഉറക്കമില്ലാത്ത രാത്രികളുടെ പാർട്ട് ടു എന്ന എപ്പിസോഡാണ്. നമ്മളെല്ലാവരും നമ്മുടെ പെൺകുട്ടികളെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവരെ തറയിൽ വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും എന്നും പറഞ്ഞ് പഠിപ്പിച്ച് നല്ല സമൂഹത്തിന് മാതൃകയാവണ പെൺകുട്ടികളെ നമ്മൾ അത്രയും ഉയരത്തിലാണ് നമ്മുടെ മലയാളികൾ സംസ്കാരം നമ്മൾ പെൺകുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിലും ഒക്കെ കൊടുത്തേക്കണത്. റെസ്പെക്റ്റും. നമ്മളൊരു പെൺകുട്ടി പഠിച്ച് വലുതായി കല്യാണം കഴിച്ച് വിട്ടാൽ പോലും പിന്നെയും അവൾക്കൊരു മകളുണ്ടായി, അവരുടെ പേരെ കുട്ടികളെ നോക്കി, അവരെ കുട്ടികളെ ബേബി സിറ്റിങ്ങും ചെയ്ത് അവരെ പറ്റുമെങ്കിൽ അവരുടെ മക്കളെയും കൂടെ കണ്ടിട്ട് പോണൊരു സംസ്കാരമാണ് നമ്മുടെ മലയാളികൾക്കുള്ളത് അല്ലേ. നമ്മൾ അത്രയും അറ്റാച്ച്ഡ് ആണ്. അതേ സമയത്ത് അതേ ഭാരതത്തിലെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ അച്ഛനും അമ്മയും 18 വയസ്സായ തന്നെ പറക്കണം, തന്നെ പോയി സമ്പാദിക്കണം എന്നും പറഞ്ഞ് മക്കളെ 18 വയസ്സാകുമ്പോൾ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറക്കി വിടും. ഒന്ന് ഓർത്ത് നോക്കുക, വെറും +2 പ്രായം ഉള്ള കുഞ്ഞുങ്ങളാ 18 വയസ്സാകുമ്പോൾ വീടിൻ്റെ പുറത്തോട്ട് ഇറക്കി വിടുമ്പോൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വീടിൻ്റെ പുറത്തിറങ്ങി ഔട്ട് ഓഫ് ദ ടൗൺ ട്രാവൽ ചെയ്യേണ്ടി വരും. അവർ എന്തൊക്കെ ആപത്തിലാണ് പോയി പെട്ടേക്കണേന്ന്, പെട്ടതെന്നും ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വലിയ ചതിക്കുഴികളിൽ പെട്ട പെൺകുട്ടികളുടെ കഥയും ഈ സോനാഗച്ചി എപ്പിസോഡിൽ നമുക്ക് കേൾക്കാനുണ്ട്. സോ വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ് അല്ലേ, നമ്മളത്രയും ഇത്രയും ഹൈ ആയിട്ട് ഹോൾഡ് ചെയ്യണ ഒരു കാര്യം നമ്മുടെ അതേ ഭാരതത്തിൻ്റെ വേറൊരു കോളിലെ ആൾക്കാരുടെയും പാരൻസിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇറ്റ്സ് ഡിഫറെൻറ്റ്. സോ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഓഫ് ദി എപ്പിസോഡ് കൂടെ പൂർണ്ണമായി കേൾക്കാം. ഈ വന്ന കുട്ടികളുടെ അന്ത്യം അവസാനം എങ്ങനെയാണെന്നും കൂടെ ഉള്ളത്. വേറെ ഒരു ഫാമിലി ലൈഫോ വേറെ ഒരു കാര്യങ്ങളോ അവർക്ക് ഇല്ല. അങ്ങനെയാണ് അവിടെ ഇത്രയും പെണ്ണുങ്ങൾ ആൾക്കാർ വരുന്ന കാരണം എന്ന് തോന്നുന്നു. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഭയങ്കര ബഹളം, പ്രശ്നങ്ങളും. ബഹളം എന്ന് പറഞ്ഞാൽ വേറെ ബഹളങ്ങളല്ല, ഇത് തന്നെ സ്ട്രീറ്റ്. നമ്മൾ ഉത്സവ കുറമ്പ് പോയിരുന്നു, തൃശ്ശൂർ പൂരത്തിനൊക്കെ പോയാലൊരു എഫക്റ്റ് ഇല്ലേ, അതുമായിട്ടൊരു എഫക്റ്റാണ്. പാട്ടും വെച്ച് ഡാൻസും പാട്ടും, സ്ട്രീറ്റിൽ ഡാൻസ് ചെയ്യുന്ന കാണാം, ഉള്ളിൽ ഡാൻസ് ചെയ്യുന്ന കാണാം. അതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ സോനാഗച്ചിയുടെ ഒരു മെയിൻ മുഖം. ഇതിന് വേറെ ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ട് വേറൊരു മുഖമുണ്ട് സോനാഗച്ചിക്ക്. അതാണ് ഏറ്റവും ഭയാനകവും ഏറ്റവും സങ്കടകരവുമായ മുഖം. ആ മുഖം നമ്മൾ കണ്ടു. ആ മുഖം നമുക്ക് അതിനത്ര അധികം അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് നമ്മൾ എറണാകുളത്ത് സെറ്റ് ഇട്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. കാരണം അത്രയും ഭയാനകം അവിടെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ഒരു മനുഷ്യനെ കൊണ്ടും പറ്റില്ല. അതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ ലാസ്റ്റ് പോർഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കുറച്ച്, അതായത് ചെറുപുഷ്പ സ്റ്റുഡിയോയിൽ എറണാകുളത്ത് കുറച്ച് ഷൂട്ട് ചെയ്തുള്ളൂ. കാരണം വെച്ചാൽ അവിടെ എടുക്കാൻ പറ്റാത്ത ഷോർട്സ് മാത്രം. അവിടുത്തെ എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു പ്രത്യേക സ്ഥലം തന്നെയുണ്ട്. അത് ഈ മഹിളാ സമയത്തിൻ്റെ അണ്ടറിലാണ് ആ സ്ഥലം കിടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ സ്ഥലത്തിൽ പെണ്ണുങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവിടുത്തെ മെയിൻ പ്രോബ്ലം എന്താ പറയുക, ഒരു 45-50 ആയി കഴിഞ്ഞാൽ അവിടെ ഈ വർക്ക് ചെയ്ത് ഈ ഉള്ളതില്ല, എന്താ പറയുക, ഈ പെണ്ണുങ്ങളെന്നും ഈ ഏജ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട, ഇത്തരം അവസ്ഥയുണ്ടാവും. കാരണം ഇപ്പോൾ ഈ ഇതിന് പോകുന്ന ആൾക്കാർ സെക്സ് വർക്കറെ തേടി പോകുന്ന ആൾ എന്തായാലും അവൻ്റെ മെയിൻ ചിന്ത ഒരു 18 വയസ്സായ പെൺകുട്ടിയായിരിക്കും അല്ലേ. ചിലപ്പോൾ 18 ഇല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 25, പിന്നെ ആരുമില്ലെങ്കിൽ 30-35 അങ്ങനെയൊക്കെ നോക്കും. അങ്ങനെയല്ല, മാക്സിമം പൈസ വയസ്സ് കുറഞ്ഞ ആൾക്കാരെയാണല്ലോ ഇതിന് തിരഞ്ഞെടുക്കുള്ളൂ. അതായത് 45-50 ആകുമ്പോഴത്തേക്ക് ആർക്കും വേണ്ടാണ്ട് റിജക്റ്റഡ് ആവും. റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ബന്ധുക്കളും കുടുംബക്കാരൊന്നും ഇല്ലല്ലോ അവിടെ. അപ്പോൾ എന്താവും, അവർ ഒറ്റപ്പെട്ടു പോകും. ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാനസിക, പിന്നെ വേറെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവർ 24 മണിക്കൂറിൽ ഒരു 20 മണിക്കൂറും സെക്സിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. അങ്ങനെ ശീലിച്ചു പോയി. നമ്മളതിനെ പറ്റി ചിന്തിക്കണം, മനസ്സിലായോ? ഇപ്പം നമ്മളിപ്പോൾ രാവിലെ ഓഫീസ് വർക്ക് എന്ന് പറയുമ്പോൾ ഓഫീസിൽ പോയിരുന്ന് ജോലി ചെയ്യണമാതിരി ഇവർ രാവിലെ 10 മണിക്ക് കുളിച്ച് റെഡിയായാൽ രാത്രി പിറ്റേ ദിവസം രാവിലെ 4 മണി വരെ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്നത്. അത് ഒരു ദിവസം 12, 13, 14, 15 പുരുഷന്മാരെ വരെ സ്വീകരിക്കുന്ന ആൾക്കാരെ ഓരോ പെണ്ണുങ്ങളും, മനസ്സിലായോ? സ്വീകരിച്ചേ പറ്റൂ. കാരണം അവർക്ക് ഒന്ന് ഒരു ഇത് കഴിഞ്ഞാൽ പുറത്ത് വന്ന് നിൽക്കുന്നു, അടുത്ത ആൾ വരുമ്പോൾ കൈ പിടിച്ചാകത്തേ കയറ്റുന്നു, അത് കഴിഞ്ഞ് അടുത്ത ആൾ വരുമ്പോൾ വഴി പിടിച്ചാകത്തേ കയറ്റുന്നു. ഇങ്ങനെയാണ് സംഭവം. പിന്നെ അവിടെ വേഗം നിയമപരമായ മെയിനായിട്ടുള്ള നിയമം എന്താ വെച്ചാൽ കോണ്ടം യൂസ് ചെയ്യാണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല. അതിനവർ എന്താ ചെയ്തിരിക്കുന്നത് അറിയാം? ഒരു ഡിസ്പോസൽ മെഷീനില്ലേ, കോൺ ഇത് എന്താ പറയുക, നമ്മൾ ഒരു വൺ
വെയിൻറ്റിങ് മെഷീൻ വെയിൻറ്റിങ് മെഷീൻ 2 രൂപ കോയിൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിരോധി ഗവൺമെൻറ് അപ്രൂവ്ഡ് നിരോധി പുറത്തേക്ക് വരും അതിൻ്റെ ഉള്ളിൽ കൂടെ. ആ മെഷീൻസ് കംപ്ലീറ്റ് ഇങ്ങനെ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട് എല്ലാ ഏരിയയിലും എല്ലാ സ്ട്രീറ്റിലും 4-5 മെഷീൻസ് ഉണ്ട്. അതില്ലാണ്ട് ഒരാൾക്കും അതിനകത്ത് കയറാൻ പറ്റില്ല. അത് വാങ്ങിച്ചിട്ട് ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ എന്താ വെച്ചാൽ ചില ആൾക്കാർ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ പിന്നെ ഉപയോഗിക്കാമെന്ന് കയറുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ അത് HIV വരാനുള്ള കാരണം. ആ എന്നോട് പറഞ്ഞതെന്നാണെന്ന് വെച്ചാൽ അവിടുത്തെ നമ്മളെ ഈ മഹിളാ സമയത്തിലവരാ ഡയറക്ടർ അവരാണ് പറഞ്ഞു തന്നത്. കാരണം HIV വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ നിയമം കൊണ്ടുവന്നത്. നിയമം പാലിക്കപ്പെടുന്നില്ല. കാരണം പലരും കോട യൂസ് ചെയ്ത ഉള്ളിൽ കയറ്റിലൂ എന്ന് പറഞ്ഞു കഴിയുമ്പം ഇവരിന്ന് അകത്തെ കയറ്റിലൂ റൂമിലേക്ക് കയറ്റിലൂ പറയുമ്പോൾ അവരടുത്ത വാതിൽ തേടി പോകും അവർ ഈ വന്ന കസ്റ്റമർ. അത് കാരണം അതേ പെമ്പിള്ള പെണ്ണുങ്ങളും കോണ്ടം റെസ്ട്രിക്റ്റ് ആയിട്ട് വേണമെന്ന് വേണമെന്ന് പറയുന്നില്ല. അത് കാരണം ആണ് ഈ HIVക്ക് ഇങ്ങനെ ബാധിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ അങ്ങനത്തെ ഒരുപാട് 10-16 പുരുഷന്മാരെ കൂടെ ദിവസം ജീവിക്കുന്ന ഒരു സ്ത്രീ കണ്ടിന്യൂസ് ആയിട്ട് വർഷക്കണക്കിന് അങ്ങനെയേ ജീവിച്ച് പരിചയിച്ച ഒരു സ്ത്രീ എന്ന് വിചാരിച്ചോ. അവരെ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് ഇതൊന്നുമില്ലാതെ അവരെങ്ങനെ ഒറ്റപ്പെട്ട് ഒരാളും അവരെ വേണ്ടെന്നുള്ള റിജക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക ഷോക്ക് ഇല്ലേ, എന്താ പറയുന്നത്, മെൻ്റൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്തായി പോകും. ഭയങ്കര ഡിപ്രഷൻഡായ അനേക 500,000 സ്ത്രീകളുണ്ട് അവിടെ, മനസ്സിലായോ. അവർക്കുള്ള ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിൽ പരിശോധിക്കുന്ന സ്ഥലമുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ഇവരെ നോക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഡിപ്രഷനെ ആകെ മുടിയൊക്കെ പിച്ചി കീറി ഡ്രസ്സൊക്കെ കീറി പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിട്ട് കുറേ. ആ അത് തന്നെ, ആ അത് കുറച്ച് പ്രതിജ്ഞ ഷൂട്ട് ചെയ്താ കുറച്ച് ഭാഗം, അതാ കുറച്ച് ഷൂട്ട് ചെയ്ത് കുറേ കുറച്ച് ഭാഗം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ അത്തി പിച്ചക്കാരെയൊക്കെ പിടിച്ച് കൊണ്ടുവന്നത് വെച്ചിട്ട് അത് അധികമൊന്നുമില്ല. ഈരാജുവിൻ്റെ മേലെ പിന്നെ പാറ്റ വരുന്നു, കുറച്ച് എലി വരുന്നു ഒക്കെ സംഭവിക്കില്ലേ, ആ സിറ്റുവേഷൻ മാത്രം. ബാക്കിയെല്ലാം ഒറിജിനൽ അവിടെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് ചോറ് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വലിയ വലിയ ഭാഗത്ത് കൊണ്ട് വെച്ച് കൊടുക്കും. ആൾക്കാർ വാരി തിന്നും, വെള്ളം കൊണ്ട് വിടും, വെള്ളം കൊണ്ട് കുടിക്കും. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ തനാവശ്യം പറയും. ആൾക്കാരൊന്നും ആണുങ്ങൾ കാണുന്നത് അവർക്ക് വെറുപ്പാണ്. ആണുങ്ങളെ കാണുന്നത് അവർക്ക് അലർജിയാണ് ശരിക്കും. കാരണം ആണുങ്ങൾ കാരണമാണല്ലോ അവരിങ്ങനെ ആയത്, ഒരു വിധത്തിൽ അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇത്രയും ഭയാനകമായ സിറ്റുവേഷൻ ഞാൻ ലൈഫ് കണ്ടിട്ടില്ല അതിനകത്ത്. അപ്പോൾ അപ്പോഴാണ് ഈ സോണാഗച്ചിയുടെ വേറൊരു മറുവശം നമ്മൾ കാണുന്നത്. അവരെ സംരക്ഷിക്കാന്നുള്ളതാണ് ഈ എന്താ പറയുക, ഈ DMS പരിപാടി, ഈ മഹിളാ സമയത്തിൻ്റെ. അവരാണ് അവരെ സംരക്ഷിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്ന അവർക്കുള്ള മരുന്ന് കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കാര്യങ്ങൾ, HIV വന്ന സ്ത്രീകളെ കൊണ്ട് ഈ ഹോസ്പിറ്റൽ കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്ക് വല്ല അസുഖം വന്ന അവർക്കുള്ള ഹോസ്പിറ്റൽ കാര്യങ്ങൾ. കാരണം ഈ കുട്ടികളെ സോണാഗച്ചി കുട്ടികളൊന്നും വേറെ ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റില്ല. അവിടെ അവിടുത്തെ ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഹോസ്പിറ്റലിൽ പോകും, അവിടെ തന്നെ പഠിക്കും. പഠിച്ച് വലുത് അവിടുന്ന് പുറത്ത് പോയി ജോലി ചെയ്ത് വരുന്ന ആണുങ്ങളുണ്ട് വരെ ഉണ്ട് കേട്ടോ. ആൺകുട്ടികൾ പോയി ജോലി ചെയ്ത് വരുന്ന ആൺകുട്ടികൾ ഫാമിലി ആയിട്ട് താമസിക്കുന്ന സെറ്റപ്പും ഉണ്ട് അതിനകത്ത്. അവിടെ തന്നെ അത് ആരെങ്കിലും വന്ന് ഏതെങ്കിലും കസ്റ്റമർ ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് പരിചയപ്പെട്ട് കുറേ പ്രാവശ്യമൊക്കെ വന്ന് ചില ആളുകൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവിടെ കല്യാണം കഴിച്ചിട്ട് അവരതിന് ചെറിയ വീടുമാതിരി എന്ന സംഭവം സെറ്റപ്പ് ഉണ്ടാക്കി അവിടെ താമസിച്ച് അത് ഫാമിലിയായിട്ട് അവിടെയും ആൾക്കാർ കസ്റ്റമർ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഫാമിലിയാന്ന് പറയും. ഫാമിലി എന്ന് പറയുമ്പോൾ കസ്റ്റമറൊന്നും മാറിപ്പോകും. കാരണം അവിടെ ഒന്നല്ലെങ്കിൽ ആയിരക്കണക്കിന് കിടക്കുകയല്ലേ. പിന്നെ ബലാത്സംഗം എന്ന സാധനമൊന്നും കൽക്കട്ട സിറ്റിയിലില്ല. കാരണം എന്താ, ഏത് പെൺകുട്ടിക്കും അർദ്ധരാത്രി 12 മണിക്കും എവിടെ വേണമെങ്കിൽ നടക്കാം കൽക്കട്ട സിറ്റിയിൽ. ഒരാളൊന്നും ചെയ്യില്ല. കാരണം ഒരു പോലീസ് കേസോ ഒരു ബലാത്സംഗ കേസോ ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. ആ പെൺകുട്ടീനെക്കാട്ട് എത്രയോ ഭംഗിയുള്ള പെൺകുട്ടികൾ ഇവിടെ വാങ്ങാൻ കിട്ടും. പിന്നെ എന്താ പ്രശ്നം, മനസ്സിലായി? ഈ 50 സെൻറ്റർ ഉണ്ട് പറഞ്ഞില്ലേ, ഈ 50 സ്ഥലത്ത് പോയാലും മതി, ഇഷ്ടം പോലെ ഉണ്ട്, കാളികെട്ടിലുണ്ട്. അങ്ങനത്തെയാണ് ഈ സോണാഗജി. അങ്ങനെയാണ് ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങി നമ്മൾ ആദ്യമൊന്നും പ്രോബ്ലം ഉണ്ടായില്ല. അവിടുത്തെ പെർമിഷൻ എല്ലാം കൂടി കിട്ടാനില്ല. 3 ദിവസം ആ 3 ദിവസം എല്ലാ പെർമിഷനും 3 ദിവസം കൊണ്ട്. 3 ദിവസം രാവിലെ പോയാൽ രാവിലെ ഞാനും ആലോക്കും കൂടെ നേരെ അവിടെ പോകും, സോണാഗജി പോകും. അവിടുത്തെ പെർമിഷൻസ് ഓരോന്ന് മേടിക്കും, തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. പോലീസ് അപ്പോഴും പോലീസുകാരും ഓഫീസർ പറഞ്ഞു ഇതേമാതിരി എല്ലാ പെർമിഷനും ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ ഷൂട്ട് ചെയ്തോ, പ്രോബ്ലം ഒന്നുമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതും പ്രശ്നങ്ങളില്ലാതെ സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ് സിനിമാക്കാരുടെ. ആ പ്രശ്നങ്ങൾ എപ്പം ബോംബും നിങ്ങൾ നിൽക്കുന്ന ഒരു ബോംബിൻ്റെ മുകളിലാണ് ആലോചിച്ച് നിന്നാൽ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്, ഒരു ബോംബിൻ്റെ മുകളിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിക്കാനാണ് നോക്കുക എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കടമയാന്ന് പറഞ്ഞു, മനസ്സിലായോ? അങ്ങനെ ഭയങ്കര സൂക്ഷിച്ചും കണ്ടും പെരുമാറിയും. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ, ആദ്യം അവിടുത്തെ ഈ നമ്മളെ ഇല്ലെങ്കിൽ ലേഡീസ് പെണ്ണുങ്ങളുണ്ടല്ലോ, പെണ്ണുങ്ങളെ നമ്മളെ കയ്യിലെടുത്തു. കയ്യിലെടുത്ത് പറഞ്ഞാൽ ശരിക്കും നമ്മളെ കൂടെ ആക്കി അവരെ, മനസ്സിലായി? അപ്പോൾ കൂടെ ആക്കി കഴിഞ്ഞാൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തും നടക്കും. ഇതാണ് അവസ്ഥിതി. അതിന് മെയിനായിട്ട് പറ്റിയ കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഈ ജൂനിയറായിട്ട് ശബരി അഭിനയിക്കാൻ വേണ്ടി കുറച്ച് പെണ്ണുങ്ങൾ വേണം. അതായത് ബ്രാത്തലായിട്ട് അഭിനയിക്കാൻ, നമ്മളെ ഇവിടെ കൂടെ ദിലീപിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കണമല്ലോ.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ച് പുറത്തുനിന്ന് കൊണ്ടുവരാൻ നോക്കി നോക്കിയപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഈ ഓഫീസറെ പോയി കണ്ടു. അതായത് നമ്മൾ ഈ മഹിളാസമയത്തിൽ അവരോട് പോയി സംസാരിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. അവർ പറഞ്ഞു പെണ്ണുങ്ങളെ അങ്ങോട്ട് കൊണ്ടുവരരുത്, പെണ്ണുങ്ങളെ കൊണ്ടുവന്നാൽ വീട്ടിൽ ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ പെണ്ണുങ്ങൾ വേണമല്ലോ ഷൂട്ട് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റും. ഓക്കെ ഡു വണ്ടി ഇവിടെ നിർത്തോ, നിങ്ങൾക്ക് ആവശ്യമുള്ള പെണ്ണുങ്ങൾ ഇവിടെ നിർത്തോ, അവർക്ക് എന്താ വേദന വെച്ചാൽ നിങ്ങൾ കൊടുത്താൽ മതി. ഒരു 500 വെച്ച് പെർ ഡേ കൊടുത്തേക്കി. കാരണം അവർക്ക് പക്ഷെ വേറെ കാര്യമാണ്, നിങ്ങൾ 5 മണിക്ക് വരെ വിടണം. 5 മണിക്ക് പോയിട്ട് വേണം അവർക്ക് കസ്റ്റമറായിട്ട് വേറെ എടുക്കാൻ. ഈ 10 to 5 നിങ്ങൾ വരുന്ന ഷൂട്ടിംഗ് സമയത്ത് 500 വെച്ച് കൊടുത്താൽ പല സ്ത്രീകളും വരും. കാരണം അവർക്ക് 500 കിട്ടിയാൽ മതി, കാരണം അത്രയും അവർക്ക് അന്നത്തെ ദിവസം ഒരു എൻജോയ് ചെയ്യാലോ. മറ്റേ അവർക്ക് എൻജോയ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, പൈസ വാങ്ങിച്ചാൽ പോക്കറ്റിലെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ നിങ്ങളെ കൂടെ നിന്നോളൂ എന്ന് പറഞ്ഞ് അവർ ആൾക്കാരെ സംസാരിച്ച് നമുക്കൊരു 50 ladies സംഭരണം മതി. 50 പേരെ അവർ അറേഞ്ച് ചെയ്ത് തന്നു. 50 പേരെ 500 വെച്ച് 50 പേരെ അറേഞ്ച് ചെയ്ത് തന്നു. ഈ 50 പേര് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു വാളണ്ടിയേഴ്സിനെ പോലെ, മനസ്സിലായി. അപ്പോൾ അവർക്ക് ഈ കംപ്ലീറ്റ് സ്ട്രീറ്റുകൾ പറയാം, എല്ലാ പെണ്ണുങ്ങളും അറിയാം, എല്ലാ ബാഡി എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ്, എല്ലാ ബിൽഡിങ്സും അറിയാം, കച്ചവടക്കാരെ അറിയാം, എല്ലാവരും അറിയാം. അപ്പോൾ ഈ 50 പേര് നമ്മളെ ചെല്ലുമ്പോൾ രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചെല്ലുമ്പോൾ 50 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യമൊക്കെ കൊണ്ടുപോകും അവർക്കുള്ള. അതെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ അവർ നമ്മളെ കൂടെ കംപ്ലീറ്റ് നടക്കും. എവിടെ വേണേ എന്തൊരു കാര്യം ക്യാഷ് ചെയ്യുക നമ്മളവിടെ പോയി നമ്മളെ പിന്നെ നടക്കും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യവും ഈസിയായി, മനസ്സിലായോ. പിന്നെ ഈ 50 എന്നുള്ളത് നമുക്ക് ജൂനിയറായിട്ട് അഭിനയിക്കുന്ന 1000 കണക്കിനായി. കാരണം എന്താ വെച്ചാൽ ഇവരെ ഫ്രണ്ട്സും ഇവരെ കൂടെയുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കും, മനസ്സിലായോ. അങ്ങനെ നല്ല രസമായിരുന്നു ഷൂട്ടിങ് അവിടുത്തെ. അങ്ങനെ പിന്നെ ഷൂട്ടിങ്ങിൽ ലൊക്കേഷൻ ഷൂട്ട് തുടങ്ങി കണ്ടു മൂന്ന് ഒരു എല്ലാവരും വിളിച്ച് മീറ്റിംഗ് മാതിരി വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. അത് ഫസ്റ്റ് ഡേ ലൊക്കേഷൻ പോയപ്പോൾ തന്നെ നമ്മൾ ഈ ബാബുദേവിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ എല്ലാ യൂണിറ്റുകാരും എല്ലാവരും വിളിച്ച് വരുത്തി അവിടെ നിർത്തിയിട്ട് ഡയറക്ടറും ബ്ലസ്സിങ് ഡയറക്ടറും എല്ലാവരും സംസാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഡയറക്ടർക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതാണ് ഒരു സിറ്റുവേഷൻ. ഡയറക്ടർ പറഞ്ഞു, നമ്മൾ ഡയറക്ടർ ഈ പറഞ്ഞ ഡേ ഡയലോഗ് ഉപയോഗിച്ചു നമ്മൾ ബോംബിൻ്റെ മുകളിൽ ഷൂട്ട് ചെയ്യുന്ന മാതിരി ആലോചിച്ചോളണം. ഒരു ആളെ പിടിക്കുകയോ കയറി പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ആയിക്കോ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട്. അതായത് ഒരാളെ കയറി പിടിക്കുക, തൊടുക പിടിക്കുക ഒന്നും ചെയ്യരുത്. ആരെയും റിജക്റ്റ് ചെയ്യുക പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം. അത് 18 വയസ്സ് താഴെയല്ലേ, ബാക്കിയുള്ളതിന് അവരുടെ അലോഡാണല്ലോ. 18 വയസ്സ് താഴെ ഒരു കുട്ടീനെ പോലും നമ്മൾ നോക്കുക പോലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കയറിയത്. പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും ആരോട് സംസാരിക്കരുത്, ഇങ്ങനെ കുറേ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പലതും പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം ഒരു ഫിലിം യൂണിറ്റ് എന്ന് പറയുമ്പോൾ 100 ചില്ലാണ് ആൾക്കാരുള്ളതല്ലേ, 100 പേരിലും മേലുണ്ട്. അതിൽ പലരും പല ക്യാരക്ടേഴ്സ് ആയിരിക്കും, നമുക്ക് അവർക്ക് എല്ലാവരും കൂടി ഇതാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ പലരും ഷൂട്ടിംഗ് സമയത്ത് പലരും മിസ്സായി. അവിടെ പകലന്നെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ചില ആൾക്കാരെ കാണാനില്ല, പക്ഷെ എവിടെ പോയി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ പലരും സംഭവിച്ചു. പിന്നെ അവർക്ക് വേറെ ഭയങ്കര രസം ഉണ്ടായിരുന്നു വെച്ചാൽ, വൈകുന്നേരം നമ്മൾ ഷൂട്ടിംഗ് രാവിലെ പോകുമ്പോൾ നമ്മൾ എല്ലാവരും അവിടുന്ന് കാറിൽ പോകും. കാറിൽ പോകുമ്പം അധികം ആൾക്കാരും എല്ലാവരും കാറിലല്ലേ പോകുള്ളൂ, പിന്നെ ആക്ടറും ആർക്കും ഡയറക്ടർ ക്യാമറമാൻ കാറ് പോകും. ഭയങ്കര ട്രാഫിക്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഞങ്ങൾ ലേക്ക് അവന്യൂ എന്ന സ്ഥലത്ത് താമസിക്കുന്നത്, ലേക്ക് അവന്യൂ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ ലേക്ക് ടെറസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ലേക്ക് ടെറസ് നമ്മുടെ റാണി മുഖർജിക്കില്ലേ ആർട്ടിസ്റ്റ്, ഹിന്ദി ആർട്ടിസ്റ്റ്, അവരെ വീടിൻ്റെ അടുത്ത് ആണ് ലേക്ക് ടെറസ്. അവിടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ബംഗ്ലാവ് ഉണ്ട്. ആ ബംഗ്ലാവ് നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ട് അവിടെ താമസിക്കണം. അപ്പോൾ അവിടെ നിന്ന് രാവിലെ പോകുമ്പോൾ കാറിൽ പോകും. ഞങ്ങളൊക്കെ എന്താ ചെയ്യാറിയാം, ഞങ്ങൾ കുളിച്ച് റെഡി ആയിട്ട് കാറ് പോകാൻ നിൽക്കില്ലേ, കാറ് പോയി കഴിഞ്ഞാൽ അവിടെ എത്താൻ 2 മണിക്കൂർ വേണം. അവിടെ നമ്മൾ കാളികെട്ടിൽ മെട്രോ ആണ്, ഞങ്ങൾ താമസിക്കുന്ന അടുത്താണ് കാളികെട്ട് എന്ന സ്ഥലം. കാളികെട്ടിൽ നിന്ന് മെട്രോയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹാഫ് ആൻ അവർ നമ്മൾ ചിത്രരഞ്ജൻ അവനിൽ പോയി ഇറങ്ങാം. 1.5 മണിക്കൂറേ അവനിൽ പോയി ഇറങ്ങി നടന്ന് പോകുന്ന ദൂരേ ഉള്ളൂ സോണാകച്ചിയിലേക്ക്. അപ്പം നമ്മളങ്ങനെ ചെയ്യാം. ഇപ്പം ഞങ്ങൾ പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ എന്താ സ്ഥിതി എന്നറിയാം, നമ്മൾ ഈ യൂണിറ്റ് വണ്ടി ഒരു ദിവസം കൊണ്ടുപോയിട്ട് അവിടെ കൂടെ ഇട്ടിരിക്കുക, അത് തിരിച്ചു വിടുന്നില്ല. അപ്പോൾ അവിടെ കംപ്ലീറ്റ് യൂണിറ്റുകാരും യൂണിറ്റ് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നേരെ ഈ മെട്രോയിൽ കയറി ഇവിടെ വന്നിറങ്ങും കാളികെട്ടിൽ. വന്നിറങ്ങി പിന്നെയാണ് മനസ്സിലായത് ഇവിടെ വന്ന് ഇറങ്ങി കുളിച്ച് റെഡിയായിട്ട് അടുത്ത മെട്രോയിൽ കയറി അങ്ങനെ തന്നെ പോകും, മനസ്സിലായോ. രാത്രി ഷൂട്ടിംഗ് ഇല്ലല്ലോ, അപ്പോൾ ഇവരൊക്കെ ഫ്രണ്ട്സ് അല്ലേ, അവിടുത്തെ പെണ്ണുങ്ങൾ മൊത്തം ഇപ്പോൾ യൂണിറ്റുകാരെ ഫ്രണ്ട്സായി. 1000 കണക്കിന് പെണ്ണുങ്ങളില്ലേ, എല്ലാവരും ഫ്രണ്ട്സ് വേണം. നമ്മളിപ്പം ഒരു 15 ദിവസമൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ബൈ ബൈ ആയി, എല്ലാവരും അങ്ങോട്ടും വിളിയും. പെണ്ണുങ്ങൾ എല്ലാവരും പേര് പോലും വിളിക്കാൻ തുടങ്ങി. പ്രവീൺജി എന്നെ എത്ര ആൾക്കാർ പ്രവീൺജി എന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മളവിടെ ഇങ്ങനെ വിളിക്കുന്ന പേര് കേട്ട് അവർ മനസ്സിലാക്കിയിട്ട് നമ്മൾ പേര് വിളിക്കും. പിന്നെ 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷം ദിവസവും യൂണിറ്റുകാരൊക്കെ റൂമിൽ ഒരു മനുഷ്യനുണ്ടാവാറ്, എല്ലാവരും കംപ്ലീറ്റ് അങ്ങോട്ട് പോകും. പിന്നെ രാവിലെ അവിടെ നിന്ന് തന്നെ കുളിച്ച് റെഡിയായിട്ട് അവിടെ നിൽക്കും. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ ഷൂട്ടിംഗ്, മനസ്സിലായോ. കുളിക്കുന്ന സൗകര്യമൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഒരു സ്ത്രീയുടെ കൂടെയാണ് അവിടെ കുളിക്കാല്ലോ, അവരുടെ റൂമിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനത്തെയൊക്കെ ഭയങ്കര രസങ്ങളുണ്ടായിരുന്നു അവിടെ ചിരിക്കാനൊക്കെ കേട്ട സിനിമയിൽ.
അങ്ങനെ കാളികെട്ട്. പിന്നെ അതിനകത്ത് നമുക്ക് എന്താ പറയുക, അവിടെ ഇപ്പം ഇത്ര തന്നെ, നമ്മളെ സോണാകശിയുടെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ചോദിക്കാൻ? ഷൂട്ടിംഗ് വിശേഷങ്ങൾ കൊണ്ടുപോയി, ഒരേ ഒരു ദിവസം മാത്രം കൊണ്ടുപോയുള്ളൂ. ആ ഒരു ദിവസം നമ്മൾ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് സെക്യൂരിറ്റി വെച്ച് നമ്മളെല്ലാവരും കൈ കോർത്ത് പിടിച്ച് നടുക്കാക്കിയിട്ടാണ് അവരെ കൊണ്ടുപോയി. ആ ഒരു ഷോർട്ട് മാത്രം എടുക്കാണ്ടായിരുന്നു, എന്തെങ്കിലും ഷോർട്ട് എടുത്തിട്ട് തിരിച്ചു കൊണ്ടു. അത്ര ആവശ്യമുള്ളു. അതിൻ്റെ ബാക്കി മീരജാസിൻ്റെ പോർഷനാണ് നമ്മൾ ഇവിടെ ഷൂട്ട് ചെയ്തത്, ഏത് നമ്മുടെ ജെറുബൂർ സ്റ്റുഡിയോയിൽ ലാസ്റ്റ് സീൻ മീരജാസ്. അത് അത് മാത്രമേ ഉള്ളല്ലോ. പിന്നെ അതിൻ്റെ മുന്നേ ഒരു ഡോക്ടർ, അതായത് തമ്പിയാൻ്റെ ഒരു ഡോക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ടതിനകത്ത് പ്രൊഡ്യൂസർ. ഇവർ പോയിട്ട് സോണാകച്ചിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇതാണ് ഇവിടെയാണ് ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് പറയുന്ന ഒരു സീനൊക്കെ ഉണ്ട് ദിലീപിൻ്റെ കൂടെ. ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവിടെ കൊണ്ടുപോയത്. അവരെ അതിന് സോണാകച്ചിയുടെ പുറത്ത് സ്ട്രീറ്റിലേക്കൊന്നും കൊണ്ടുപോയില്ല, പുറത്തിന് ബാബുദ എന്നൊക്കെ പറഞ്ഞില്ലേ, ബാബുദേൻ്റെ അവിടെ ആ ഏരിയയിലൊക്കെ കൊണ്ടുപോയുള്ളൂ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ ഉപദ്രവം ഉണ്ട് ആൾക്കാർക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് കൊണ്ടു, നമ്മളെല്ലാവരും ഷൂട്ടിങ്ങുകാരെ മൊത്തം അവർക്ക് എല്ലാവർക്കും അറിയുന്ന സമയത്താണ് കൊണ്ടുപോയത്. അത് കാരണം നമ്മളൊക്കെ അവർക്ക് അറിയുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ടായില്ല, അങ്ങനെ ഷൂട്ട് ചെയ്ത് പോകുന്നു. ലാസ്റ്റ് പിന്നെ അവിടെ വേറെ വലിയ വലിയ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല നമുക്ക്. 20 ദിവസം ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്തു. അതാണ് സോണാകച്ചിയിലെ സംഭവം. കാരണം പക്ഷേ നമ്മൾ അവിടെ സംബന്ധിക്കണം കേട്ടോ മനുഷ്യന്മാരെ ശ്രുതി. കാരണം കേരളത്തിൽ നിന്ന് വന്ന എത്ര പെണ്ണുങ്ങളാണെന്നറിയോ അവർ നാട്. ഞാൻ ചോദിച്ചു പലരും നാട് എവിടെയാണ്, നാടൊന്നും പറയില്ല അവർ ചോദിച്ചാൽ. നാട് പറയുന്ന ഡിസ്ട്രിക്റ്റ് മാത്രം പറയും, ഞാൻ ഇടുക്കിയാണ്, ഞാൻ തൃശ്ശൂരാണ്, ഞാൻ കോഴിക്കോടാണ് എന്നൊക്കെ പറയും. കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ആണെന്ന് പറയും, പക്ഷെ എവിടെ വീട് എന്താണ് ഒന്നും അത് പറയില്ല. ഒരാളെ ഒരു സംഭവം നമുക്ക് തരില്ല. അതെന്നെ ചോദിച്ചാൽ അതൊക്കെ സാറിന് അറിയേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അതിനായി നമ്മളവിടെ ഡീറ്റെയിലേക്ക് വരാൻ സമ്മതിക്കില്ല. അത് അവർ പ്രത്യേകിച്ചും ഇങ്ങനത്തെ ആൾക്കാരുടെ ഒരു സ്ഥിതിയാണത്. കാരണം നമ്മൾ ഡീറ്റെയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കത് അവർക്കും പ്രശ്നമാണ്. പിന്നെ നമ്മൾ നാട്ടിൽ വന്ന ആരുടെയും പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രശ്നമായി. എനിക്ക് തോന്നുന്നു അധികം ഇങ്ങനെ ചീറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പം നമ്മളിത് കൽക്കട്ട ന്യൂസ് കഥമായി തന്നെ ചീറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതായിരിക്കും എന്നാണെനിക്ക് തോന്നുന്നത്. ആയിരിക്കണം, കാരണം അവിടെയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കിട്ടില്ല. അത്രയും ഏരിയ കിടക്കല്ലേ, ഇത്രമാത്രം ഏരിയയാണ്. അങ്ങനെ സംഭവം തന്നെ സ്ഥലം തന്നെ അല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കൽക്കട്ട ന്യൂസ്. ഇപ്പോൾ ഇത്ര നേരം നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കൽക്കട്ട ന്യൂസിലെ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ സോനാഗച്ചി എന്ന സ്ഥലക്കാരിയാണ്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൽ എവിടെയൊക്കെയോ ഒരു വിങ്ങലുണ്ടായിട്ടുണ്ടാവും അല്ലേ. നമ്മൾ നമ്മുടെ മക്കളെ എന്ത് കാര്യമായിട്ട് സ്നേഹിച്ച് പെൺകുട്ടികളെ കൊണ്ട് നടന്ന് പഠിപ്പിച്ച് കല്യാണം കഴിച്ച് അവരുടെ കൊച്ചുമക്കളെ വരെ നമ്മൾ വളർത്തി അങ്ങനെയാണ് നമ്മുടെ ഹോൾ ആയുസ് കഴിക്കുന്നത്. അപ്പോഴാണ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലൊക്കെ 18 വയസ്സ് കഴിയുമ്പോൾ തന്നെ വീട്ടിൻ്റെ പുറത്തിറങ്ങി ജോലിക്ക് വിടുന്നത് അല്ലേ. അപ്പം അറിയാത്ത പ്രായത്തിലും ചെന്ന് ഒത്തിരി ആപത്തുകളിൽ പെടുന്ന പിള്ളേരും ഉണ്ട്, അറ്റ് ദ സെയിം ടൈം നന്നായി പോണ കുട്ടികളും ഉണ്ട്. നമ്മൾ നമ്മുടെ ഒരു സംസ്കാരം നമ്മളവരെ ത്രൂ ഔട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഹോ സോനാഗച്ചിയുടെ ഈ എപ്പിസോഡേ കഴിഞ്ഞിട്ടുള്ളൂ, കൽക്കട്ട ന്യൂസ് കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറേ കേൾക്കാത്ത വിശേഷങ്ങൾ ബിഹൈൻഡ് ദ റീൽസ് കാത്തിരിക്കുക. സോ പ്ലീസ് ബി കണക്റ്റഡ്.